ഹർത്താൽ ദിനത്തിൽ കെ എസ് ആർ ടി സിക്ക് 30 ലക്ഷം രൂപയുടെ നഷ്ടമെന്ന കണക്കുകൾ പുറത്തു വരികയാണ്. സംസ്ഥാനത്താകെ 59 ബസ്സുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഒരു ബസിന്റെ ചില്ലെറിഞ്ഞ് തകർക്കുമ്പോൾ അക്രമകാരികൾക്ക് ലഭിക്കുന്ന വികാരം എന്തായാലും കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്ന നഷ്ടം ചെറുതല്ല. 59 ബസ്സുകൾ ഇന്ന് തകർക്കപ്പെട്ടു എന്നതാണ് കെ എസ് ആർ ടി സിയുടെ കണക്ക്. ഇതിൽ 57 ആർ ടി സി ബസ്സുകളും ഒരു എ സി ലോ ഫ്ലോറും ഒരു സ്വിഫ്റ്റ് ബസ്സുമാണ്. ആർ ടി സി ബസ്സുകൾ, അതായത് ഫാസ്റ്റ് പാസഞ്ചറോ സൂപ്പർ ഫാസ്റ്റോ ഓർഡിനറിയോ ഏതുമാകട്ടെ, മുൻവശത്തെ ഒരു ഗ്ലാസിന് 8000 രൂപയാണ് മിനിമം വില. എ സി ലോ ഫ്ലോർ ആണെങ്കിൽ അത് 40000 ആകും. കെ സ്വിഫ്റ്റ് ആണെങ്കിലോ 22000 രൂപ മുടക്കണം ഒരു ഗ്ലാസ് മാറ്റിവെക്കാൻ. ഈ ബസ്സുകളൊന്ന് ശരിയാക്കി വീണ്ടും പുറത്തിറക്കണമെങ്കിൽ ഏതാണ്ട് 2 ആഴ്ച സമയമെടുക്കും. അതും കെ എസ് ആർ ടി സിക്ക് ഉണ്ടാക്കുന്നത് വലിയ വരുമാന നഷ്ടമാണ്. ഇന്നത്തെ ദിവസം 62% സർവീസുകൾ മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് നടത്താനായത്. ഹർത്താൽ ആയതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ എണ്ണവും കുറവായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഹർത്താൽ ദിനം കെ എസ് ആർ ടി സിക്ക് വരുത്തിവെച്ച നഷ്ടം ചില്ലറയല്ല. ഒന്നാമതേ നഷ്ടത്തിലാണ് കെ എസ് ആർ ടി സി. അതിന് പിന്നാലെ ഉണ്ടായ ഹർത്താലും വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണവും കെ എസ് ആർ ടി സിക്ക് ഉണ്ടാക്കിയ ബാധ്യത അത്ര നിസാരമല്ല. തിരുവനന്തപുരത്തു നിന്നും ജയചന്ദ്രനൊപ്പം ഫെലിക്സ്, മാതൃഭൂമി ന്യൂസ്.